എവിടെ പാടം ഇവിടെ ഇതല്ലേ ഈ ഗേറ്റിന് ഇവിടെ അല്ലേ പുലിന്റെ തന്നെയാണ് ആ നല്ലതുണ്ടല്ലോ അല്ലേ പുലിന്റെ പുലിന്റെ തന്നെ പുലിന്റെ തന്നെ ആ ഇതന്നെ തന്നെ കുറച്ചപ്പുറത്തുനിന്ന് കാൽപ്പാടുണ്ടെന്ന് പറയുന്നുണ്ട് കാൽപ്പാട് കാണൂല പുല്ലാണ് അവിടെ അവിടെ അല്ല ഗേറ്റിന്റെ അവിടെ ഒരു കാൽപ്പാട് കാണിക്കുന്നുണ്ടല്ലോ അത് ആ ഗേറ്റിന്റെ അവിടെ സാർ ആ ഗേറ്റിന്റെ അവിടെ ഒരു കാൽപ്പാടുണ്ട് ഇവിടുത്തെ ആൾക്കാർ കാണിച്ചു തന്നതാ അതാ ഇവിടെ ഇങ്ങനെ ഇറങ്ങി പോയി പറയണേ ഇവിടെ ഇവിടെ ഉള്ളവര് പറയാണ് ആരാ കണ്ടത് ഇവിടെ ഉള്ളവർ നടല്ലേ ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഈ ഒരു അടയാളം മാത്രമല്ലേ ഉള്ളൂ ഇന്നലെ കണ്ട ആ ഭാഗത്ത് അവിടെപ്പോ കാണില്ല അവനിപ്പോ പറഞ്ഞു കൂടി ഈ ഒരു അടയാളം മാത്രം ഉണ്ടോ ഒറ്റക്കാരും ചിലപ്പോ അതിന്റെ ആകർഷണം ബലം കൂടിയത് ഇവിടെ ആണെങ്കിലോ അവിടെ ക്യാമറ അത് നേരെ കാണുന്നു പക്ഷെ അത് കാണുമെന്ന് അറിയില്ല കണ്ടെന്ന് പറയും ചേച്ചിക്ക് അറിയാം സാഹു ചേച്ചിക്ക് അറിയാം ചെറിയ ചെക്കന കണ്ടാതാണ് ഓനെത്ര വയസ്സുണ്ട് ആരുടെ വീട്ടിലാണ് ആരാണ് ഇവിടെ നമ്പർ ആകാശ വലുതാ അത് ചെറുതാണ് അല്ലേ ചെറുതാണ് നിങ്ങളുടെ
അടയാളം വെച്ച് ഞാൻ നടക്കൂലല്ലേ ആൾക്കാര്. അങ്ങനെതാ പുലിന്റെ കാൽപ്പാടെന്ന് സംശയിക്കുന്ന സ്ഥലത്തേക്ക് അടയാളം വെച്ചിട്ടുണ്ട്. അത് വന്നു കുറച്ച് പിന്നെ അവിടെ ശരിക്ക് നമ്മളെ കാവില്ലേ അതിന്റെ നായകൻ നോക്കിയതാണ്. ഇവിടെ ഇപ്പൊ കണ്ട് 19 വയസ്സിൽ വെക്കാൻ അതവിടെ ഫോണോണ്ടിരിക്കും എവിടെയാണ് വെട്ട് കൊടുക്കാണ് പോയത്? അല്ല ഞാൻ അങ്ങനെ ഒന്നാണ് പോട്ടെ അതിനെ ചോദിച്ചത്. അത് കുറച്ച് അപ്പുറത്ത് പക്ഷെ നായ കുറച്ച് കുറച്ചിട്ടുണ്ട്.
لا يمكنك ان تكون أنا أنا
ഇങ്ങനെ വസ്തുക്കൾ ആരും പ്രത്യേകിച്ച് ഒരു ഒരു വല്ലാത്ത രീതിയിലായിരിക്കും നമ്മൾ അവിടെ ഫോറസ്റ്റിന്റെ അടുത്തൊക്കെ നമ്മൾ അങ്ങനെ അല്ല നായ്ക്കൾ അങ്ങനെ കാണും അവരെ കറങ്ങി കിടക്കും. അതുമല്ല ഈ പ്രദേശത്ത് ഊരിയന്ത് കിടക്കുന്ന നായ്ക്കളൊന്നും ഉണ്ടാവൂല നിങ്ങൾ ചോദിച്ചാൽ. അപ്പം ഇങ്ങനെ ചുറ്റി തിരിഞ്ഞ് കിടക്കുന്ന നായ്ക്കളുണ്ടല്ലോ അതൊന്നും നിങ്ങൾ നോക്കണം. ആ സമയത്താകുമ്പോൾ ഇവിടെ ഉണ്ടാവില്ല അതൊക്കെ സ്ഥലം ഇങ്ങനെ ഒരു സംഭവം അവർക്ക് പെട്ടെന്ന് അറിയാം. അറിയാൻ കഴിയും അതുപോലെ പെട്ടെന്ന് തടി എടുക്കും ഭയങ്കര പേടി. ഒരു പുലിയെ കണ്ടു കഴിഞ്ഞാൽ നായ ഒന്നും ചെയ്യൂല ഇങ്ങനെ പതുങ്ങി ഇരുന്ന് കൊടുക്കത്തേ. അതിപ്പോ സംഭവം കാട്ടുപൂശിയാണ് സാധ്യത. പോക്കാന്തറ മേഘപ്പുലി എന്ന് പറയുന്നത് ലെപ്പേടി കയറ്റുന്ന പൊക്കയാണ്. എന്തെങ്കിലും വ്യത്യാസവും നായ്ക്കളെ കാണാതെ ഉണ്ടെങ്കിൽ അപ്പൊ ഇങ്ങനെ വിളിച്ചാൽ നമ്മുടെ നമ്പറാണ് വണ്ടി. പിന്നെ സി സി ടി വി നിങ്ങൾ ആരോടെ എന്തെങ്കിലും ക്ലിപ്പ് കിട്ടുവന്നാൽ അപ്പഴേ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മള് കാരാട് നവനീതിന്റെ വീടിന് മുന്നിലുള്ള പഗ്മാർക്ക് കണ്ടാറ് അത് കാട്ടുപൂച്ചയും ഇവിടെ ആണെന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്. പിന്നെ ഈ പ്രദേശത്തും ഈ വീട്ടിനുള്ള അടുത്തും തന്നെ നായ്ക്കളോ അങ്ങനെയുള്ള മറ്റു വന്യ അല്ല മൃഗങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടുകയോ മറ്റൊന്നും ചെയ്തിട്ടുമില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് കാട്ടുപൂച്ചയാണെന്ന് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. പിന്നെ സി സി ടി ക്യാമറയുടെ ഇത് പരിശോധിച്ചിട്ട് തന്നെ അതൊന്നും കാണുന്നുമില്ല. അപ്പൊ ഇത്രയും ജനനിബിഡമായ ഒരു സ്ഥലത്ത് പുലി ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. ഇതാണ് നമുക്കിപ്പോ വ്യക്തമാകുന്നതാണ് അത് കാട്ടുപൂച്ചയാണെന്നുള്ളതാണ്. പിന്നെ ഇവിടെ എന്താണ് കോഴിയോ മറ്റോ എന്തൊക്കെയോ അതൊക്കെ ഈ പൂച്ച വർഗത്തിലുള്ളോ അല്ല പുലികൾ ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. അതൊന്നും പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇത്രയും കൂടി താമസിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ പറയും പുലിയൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ ഒരു സൈഡിൽ കൂടെ പെട്ടെന്ന് പോകുന്നില്ല കാരണം നമ്മുടെ മനുഷ്യ സ്വാമിത്വം അതിനകത്ത് തീരെ ഇഷ്ടപ്പെടുന്ന ഇന്നലെ തിരൂർ ഭാഗത്ത് ഞങ്ങൾ പോയിട്ട് വരാം. അവിടെ വ്യക്തമായിട്ട് ഒരു തെളിവില്ല ഇതേപോലെ ഒന്നുമില്ല. ആരോ ഒന്ന് കണ്ടു ഇവിടെ കുട്ടികൾ കണ്ടു എന്നാണ് പറയുന്നത്. ഇപ്പൊ രണ്ടാം പ്രാവശ്യം കണ്ട ആളുകളെ കണ്ടു അവരും സംസാരിച്ചു ഇപ്പൊ ഇവിടെ അയാളെ കണ്ടു കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നു അയാളെ കണ്ടു അയാളോട് ഒന്ന് സംസാരിച്ചു. അതെന്താ പറയാ ഞങ്ങൾ തന്നെ ഞങ്ങളുടെ ഫോറസ്റ്റിന്റെ അടുത്ത് ഇതേപോലെ പുലി കണ്ടു എന്ന് പറഞ്ഞാൽ നമ്മള് കുട്ടികൾ കണ്ടു എന്ന് പറയാം. പക്ഷെ അതിന് അപ്പുറത്ത് കുറച്ച് ആൾക്കാർ വേറെ പിന്തുടരുന്നവരുണ്ടായിരുന്നു കണ്ടു വരുന്നത്. ആ ഒരു മാനാ പുള്ളിമാനെ ഓടിപ്പോയാ ഇവർക്ക് പെട്ടെന്ന് കണ്ടപ്പം തോന്നിയതാണ്. അവർ പറഞ്ഞ ഇവർക്ക് പെട്ടെന്ന് ഞങ്ങൾ പോയി നോക്കി അവിടെ പുലി ഉണ്ട് അതുണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ ചെന്ന് അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് കൂട്ടി അപ്പുറത്ത് ആ സ്പോട്ടിൽ തന്നെ കുട്ടികൾ പോകുന്ന സമയത്ത് തന്നെ അവിടെ ആൾക്കാരുണ്ടായിരുന്നു. അവർ കണ്ടില്ല അവർ വെച്ച് പറഞ്ഞാൽ അത് കുട്ടികൾക്ക് തോന്നിയതാണ് അത് പുള്ളിമാനായിരുന്നു എന്നാണ്. അതാണ് പെട്ടെന്ന് നമുക്ക് ഈ കാഴ്ചകളും അല്ല ഈ വാർത്തകളൊക്കെ കേട്ടിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ കാട്ടുപൂച്ചയുണ്ടെങ്കിൽ ചിലപ്പോഴും കയറ്റുണ്ട്. അത് ഈ പുലിയുടെ ഒരു ടെക്സ്ചർ കളർ തന്നെയാണ് അതിന്റെ പുള്ളിയും നോക്കുക. നമുക്ക് പെട്ടെന്ന് കാണുമ്പോഴും പിന്നെ നമ്മളിതിനെയൊന്നും കൂടുതൽ കണ്ടിട്ടുമില്ലല്ലോ. പിന്നെ നമുക്ക് ഒരു പേടിയോടുകൂടി അതിനെ വീക്ഷിക്കുന്നതാണ് നമ്മൾ. അപ്പൊ നമ്മുടെ മനസ്സിലൊരു ഭയമാണ്. അപ്പൊ നമുക്ക് എന്ത് കണ്ടാലും പെട്ടെന്ന് തോന്നിപ്പോവാണ്. പണ്ട് ഭൂതത്തെയും പ്രയത്തെയും നമ്മൾ കാണാറുണ്ട്. പിന്നെ ഒന്നുകൂടെ ശ്രദ്ധിക്കുക നമ്മൾ നല്ല സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ കാണുകയോ നായ്ക്കളെ കാണാതിരിക്കുകയോ അല്ലെങ്കിൽ ഈ നായ്ക്കളൊക്കെ തന്നെ ഉണ്ടല്ലോ ഈ ഓരോരുത്തരും ഉണ്ടാവില്ല. പുലികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിശബ്ദമായിട്ട് ഒരു രണ്ടു മൂന്ന് ദിവസമെങ്കിലും അത് നിശബ്ദമായിട്ട് പേടിച്ചിട്ടുണ്ട്. പുലിയെ കണ്ട ഇപ്പൊ ഇങ്ങനെ കണ്ട പൂച്ച ഏതിനത്തിൽ കാട്ടുപൂച്ച നായ്ക്കൾ അങ്ങനല്ല മാർഗാനവർഗം തന്നെ. അപ്പൊ ഒന്നേരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തായിട്ട് ഇരുന്നിട്ട് ശ്രദ്ധിച്ചിട്ട് സി സി ടി ക്യാമറയിൽ ഒന്നും കാണുന്നില്ലെന്ന് പറഞ്ഞു. ഇവിടെ ഉള്ള രണ്ടു മൂന്ന് സ്ഥലത്തുണ്ട് അവിടെ നിന്ന് നോക്കിട്ട് കാണുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ നമ്മളൊന്നും ചിന്തയില്ല സ്ഥലത്താണ് പോയത് ചെറുതാണ് ചെറുതാണ് ഒരിക്കലും എന്തായാലും ഇപ്പൊ ഒരു വല്ലാതെ അരക്ഷിതാവസ്ഥ അല്ലാണ്ട് ആളുകൾ കുറച്ചുകൂടെ ഭീതി പറഞ്ഞിങ്ങനെ പെട്ടെന്ന് കൊട്ടിപ്പുറവിട് ഒന്ന് ശ്രദ്ധിക്കുക നിങ്ങളിവിടെ മാറ്റം കണ്ടത് ഇവിടെ വെച്ചിട്ടന്നെ ഇല്ല
അതുപോലെ മിസ്സിംഗ് ആവുന്നുണ്ടോന്ന് ശ്രദ്ധിക്കുക. ആരും പറയൂല്ലോ, പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലെ നായകൾ അപ്രത്യക്ഷം. പിന്നെ ഇങ്ങനെ നടക്കൂല, അതൊക്കെയാണ് പെട്ടെന്ന് ഇതേപോലെ ബഹാമക്കുല നായകൻ രണ്ടും അറിയിക്കില്ല. അത്രയും വലുപ്പമായിട്ടുണ്ടാവില്ലല്ലോ. അല്ല അത് എരതേടി വരുന്ന സമയത്ത് എരട പിന്നാലെ വരുവാണെങ്കിൽ അത് കൂടാതെ ഞാനിപ്പോ ഫോട്ടോസ് വിട്ടുന്നില്ല, ഞാൻ തുറന്നു പോലും കുഴപ്പമില്ല. അതാ പറഞ്ഞ അതിന് എന്തെങ്കിലും ഒരു തെളിവിന് ചുമ്മാ പറയാന്ന് പറയാൻ പറ്റില്ല. ഞാന് ഹലോ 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 ഉത്താക്ക ചാടി ശ്രദ്ധിച്ചത് മറ്റേ കുഞ്ഞാണ്, ആളറിയില്ല. ഇന്നലെ ഞാൻ പോയതാണ് പണി വീണ നോക്കുന്നത്. അതല്ല ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്നാളാണ് ഉള്ളത്. ആള് കൂടുമ്പോൾ ചവിട്ടിട്ടെങ്കിലും പോകുന്നില്ല. മഴ പെയ്തിട്ടില്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് കാണേണ്ടതാണ് അല്ലേ, എവിടെയെങ്കിലും ഒരു കാൽ ഇത് കാണേണ്ടതാണ്. അതല്ല ഇത് കണ്ടതിന് ശേഷമാണ് മഴ പെയ്തത്. ുള്ള അബ്ബാസ് നിൽക്കുന്നത് ഇപ്പൊ നമുക്കിപ്പോ പരിസരവാസികളോട് പറയണം, നല്ല ജാഗ്രത വേണം. അതുപോലെ തന്നെ ലൈറ്റുകൾ എല്ലാവരും വൈകിട്ട് സന്ധ്യ മുതൽ തന്നെ ലൈറ്റുകൾ എല്ലാവരും ഉടനെ തേടി, പുറത്തേക്കുള്ള ലൈറ്റുകളൊക്കെ രണ്ടു ദിവസം നമ്മൾ ഒന്ന് പ്രകാശിപ്പിക്കണം. ലൈറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ പുലി ആ പ്രദേശത്ത് നിൽക്കൂല, തിരിച്ചു പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നായകൾ ആടുകളൊക്കെ മിസ്സിംഗ് ഉണ്ടെങ്കിൽ അതുകൂടി ആളുകൾ അവർ പറയണമെന്ന് അവർ പറയുന്നുണ്ട്. അത് കണ്ടാൽ നമുക്കറിയാമെന്നുള്ളതാണ്. നായകളൊക്കെ ബഹളം വെക്കണമെങ്കിൽ ഉറപ്പായിട്ടും പുലിയല്ല എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്. സാങ്കേതികത്തൊക്കെ അവർ പറയും, പേടിച്ചിട്ട് നായകൾ ഓടിപ്പോവാനാണ് സാധ്യത. അതുപോലെ ആ നായകളുടെ മിസ്സിംഗ് ഉണ്ടാവാൻ സാധ്യത. അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ രണ്ട് ദിവസം എന്തായാലും ജാഗ്രത പാലിക്കണം. ലൈറ്റൊക്കെ വെച്ച് ലൈറ്റൊക്കെ പ്രകാശിപ്പിച്ച് നമ്മളെല്ലാവരും ജാഗ്രതയോടെ നിൽക്കണം എന്ന് അറിയിക്കാൻ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ. ഉൾപ്രദേശം കൂടിയാണ് സാധ്യതകൾ. ഇന്നലെ ഇപ്പം തിരൂര് കണ്ടെന്ന് പറയുന്നതും പുലി ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ചു. അപ്പം അവിടെ കൂടി ഇവർ പോയിട്ടുണ്ട്, അവിടെയും അത് കാട്ടുപൂച്ച എന്നുള്ള രീതിയിലൊക്കെ വരുന്നത്. പക്ഷേ അബ്ബാസ് ഇന്നലെ കണ്ടതിൽ നമുക്ക് എന്തില്ല, കാട്ട് പാദങ്ങളൊന്നും പതിഞ്ഞതായിട്ട് കാണുന്നില്ല. പ്രത്യേകിച്ച് കാടുകൾ പുൽക്കാടുകളുള്ള സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്തായാലും നാട്ടുകാരുടെ എല്ലാവരും സജീവ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പരമാവധി ജാഗ്രത പുലർത്തുന്നതിന് നിർദ്ദേശങ്ങൾ നൽകാനേ നമുക്കിപ്പോൾ കഴിയുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഫോറസ്റ്റിൻ്റെ അധികൃതർ പറയും.
നമ്മളിപ്പോ പിന്നെ തിരൂർ ഭാഗത്ത് ചെന്ന് കിഷ്ണയിൽ ഭാഗത്ത് ചെന്നപ്പോഴും അവിടെ നമുക്ക് തന്നെ സ്ഥിരീകരിക്കണമെങ്കിൽ ഈ പിന്നെ പുലിയ എന്ന് പറയുക അല്ലെങ്കിൽ ഇതിനെ വന്യമൃഗത്തിന്റെ എന്തെങ്കിലും ചവിട്ടുപാടുകളും പത്മാർക്കുകളും മറ്റ് പിന്നെ നായ്ക്കളോ ആടുകളോ മിസ്സിംഗോ എന്തെങ്കിലും ഉണ്ടാകും അതൊന്നും തന്നെ ഇവിടെ നിന്ന് ചെന്ന സ്ഥലത്ത് കാണാനല്ല. ഒന്ന് ആ പുക്കയിൽ ചേർന്നിട്ട് ചവിട്ടുപാടുകളും പത്മാർക്കുകളും തീരെ ഇല്ല. പിന്നെ ആരോ ഒന്ന് കണ്ടു എന്ന് ഇവർ പറയുന്നതല്ലാതെ അവിടെ ഒന്നും പ്രത്യേകിച്ച് വ്യക്തമായ ലക്ഷണങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കാരാട് വന്നപ്പോഴും കണ്ട ചവിട്ടുപാടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാട്ടുപൂച്ചിയിലാണ്. പിന്നെ അബ്ബാസ് വീട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ വന്ന് നോക്കിയാൽ അതവിടെ പ്രത്യേകിച്ച് ഈ പറയുന്ന വന്യജീവികളുടേതായ ഒരു ലക്ഷണങ്ങളും ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ എന്താണെന്ന് പറയാൻ കഴിയില്ല. കാരണം അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ നമുക്ക് ഇതിനുള്ള റെമഡി എന്ന് പറയുന്നത് ഈ പറഞ്ഞ കണക്ക് തന്നെ സന്ധ്യാസമയങ്ങളാകുമ്പോഴത്തേക്ക് തന്നെ പുറത്തേക്കുള്ള വെളിച്ചങ്ങളെല്ലാം തന്നെ നമ്മൾ ഓൺ ചെയ്തിടുക. പിന്നെ സന്ധ്യാസമയത്തുള്ള യാത്രകൾ മാക്സിമം ഒന്ന് ഒഴിവാക്കി നോക്കുക. വീടുകളിലെയും നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള നായ്ക്കളും ആടുകളും ഒക്കെ ഉണ്ടെങ്കിൽ അന്ന് മിസ്സിങ്ങോ അല്ലെന്തെങ്കിലും അപകടങ്ങൾ ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ സി സി ടി വി ക്യാമറയിൽ നിങ്ങളുടെ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് പതിയുന്നുണ്ടെങ്കിൽ അത് നമ്മളെ പെട്ടെന്ന് അറിയിക്കുക. പിന്നെ വീട്ടുമുറ്റത്തോ മറ്റോ ഒക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. വല്ല പ്രത്യേക അസ്വാഭാവികമായ ചവിട്ടുപാടുകളോ അല്ലെങ്കിൽ കുറച്ച് വലുപ്പമുള്ളതോ മറ്റൊക്കെ കാണുവാണെങ്കിലും അത് നമ്മളെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തത പൂർണ്ണമായ ഒരു വ്യക്തത നമുക്ക് വരുത്തുകയാണ്. മറ്റ് നാട്ടിൻപുറത്തുള്ള എന്തെങ്കിലും നായ്ക്കളും മറ്റൊക്കെ പിന്നെ മിസ്സിംഗ് ആവുകയാണെങ്കിൽ അവയൊക്കെ ഒഴിവാകുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പിന്നെ വ്യത്യാസം വരുവാണെങ്കിൽ നിങ്ങൾ അറിയിക്കുക. അപ്പം നമ്മൾ പ്രസന്റിൽ നമുക്ക് കാണുമ്പോൾ അത് കാട്ടുപൂച്ചയാണ് നമുക്ക് കാണുന്നത് അതിൻ്റെ ലക്ഷണം വെച്ചിട്ട്.